ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ സ്പെഷ്യൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നോമ്പുതുറ വിഭവമാണ് കേട്ടോ. പിന്നെ നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത് ബ്രെഡ് വെച്ചിട്ടുമാണ്. അപ്പോൾ ഇതിന് റെസിപ്പി എന്താണെന്നൊക്കെ അറിയാനായിട്ട് വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. കൂടെ തന്നെ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇന്ന് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു ഫില്ലിംഗ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് മീഡിയം വലിപ്പത്തിലുള്ള 2 സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് നമുക്ക് ഈ ഓയിലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സവാള നമുക്ക് കൂടുതലായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മതി. ഇതിലേക്ക് നമുക്ക് എരിവിന് വേണ്ടിയിട്ടുള്ള പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് അത്യാവശ്യം വലിപ്പത്തിലുള്ള 2 സവാളയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് എടുക്കാം. ഈ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരുന്നവരെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇപ്പോൾ കൂടുതൽ സമയമൊന്നും വെച്ചിട്ട് നമ്മളിത് വാട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മതി. ഒരു 3-4 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ടൊക്കെ കിട്ടും കേട്ടോ. ഇപ്പോൾ ഈ സവാളയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂണിന് താഴെയായിട്ട് കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ നമുക്ക് ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ മസാലപ്പൊടികളൊക്കെ നമ്മൾ എത്രയും അളവിലാണോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് വെച്ചാൽ അത്രയും സവാള ചേർത്ത് കൊടുക്കുക. ആ ഒരു അളവിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 2 സവാള വെച്ചിട്ടുള്ള ഫില്ലിങ്ങാണ് റെഡിയാക്കി എടുക്കുന്നത്. ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റി കിട്ടിയ ശേഷം നമുക്കിതിലേക്ക് 1-1.5 ടേബിൾ സ്പൂണ് വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. പിന്നെ ഇത് കൂടുതൽ സമയമൊന്നും വെച്ചിട്ട് കുക്കാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടുന്ന വരെ ഇളക്കി കൊടുത്താൽ മതി. പിന്നെ നമ്മളിപ്പോൾ ഈ ഒരു ഫില്ലിങ് റെഡിയാക്കി എടുക്കുന്നത് മുട്ട വെച്ചിട്ടാണ് കേട്ടോ. ഇനി ഈ മുട്ടയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് ചിക്കനോ ബീഫോ ഫിഷോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മസാലയൊക്കെ ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ മുട്ടയൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് അല്പം മല്ലിയില കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്, നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലയിലേക്ക് മുട്ട നിന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പും എരിവും ഒക്കെ ഒന്ന് കറക്റ്റാണോ നോക്കിയതിന് ശേഷം വേണം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാനായിട്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഈ ഫില്ലിംഗ് ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് മറ്റൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം എടുത്തിട്ട് ഇതിലേക്ക് 3 മുട്ട പൊട്ടിച്ച് വയ്ക്കാം. എന്നിട്ട് ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും, അപ്പോൾ ചില്ലി ഫ്ലേക്സൊക്കെ നമുക്ക് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് കുറച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ടി 1/2 ടീസ്പൂൺ ഉപ്പും എരിവിന് വേണ്ടിയിട്ട് തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കി എടുക്കാം. പിന്നെ കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സും ഉപ്പും ഒക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ നമ്മൾ തയ്യാറാക്കി എടുക്കുന്ന സ്നാക്കിൻ്റെ എണ്ണത്തിനനുസരിച്ചിട്ട് ബ്രെഡ് പീസസ് എടുത്താൽ മതി. അപ്പോൾ ഈ ബ്രെഡ് നമുക്ക് സർക്കിൾ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഗ്ലാസ്സോ അല്ലെങ്കിൽ ഏതെങ്കിലും പാത്രത്തിൻ്റെ അടപ്പ് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു അടപ്പ് വെച്ചിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള ബ്രെഡ് പീസസും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ബ്രെഡിൻ്റെ ബാക്കി വന്നിട്ടുള്ള ഭാഗം നമ്മൾ കളയേണ്ട ആവശ്യമൊന്നുമില്ല, ബ്രെഡ് ക്രംസ് റെഡിയാക്കി എടുക്കാനായിട്ടൊക്കെ എടുക്കാം കേട്ടോ.
സ്നാക്കിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ബ്രെഡ് പീസസും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് എങ്ങനെയാണ് ഫില്ല് ചെയ്തെടുക്കുന്നത് നോക്കാം. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ബ്രെഡ് പീസസിൽ നിന്ന് 2 ബ്രെഡ് പീസ് എടുക്കാം. എന്നിട്ട് ബ്രെഡ് പീസിൻ്റെ സൈഡിലൂടെ റൗണ്ടിലായിട്ട് ഇതേപോലെ മുട്ടയുടെ കൂട്ട് ഒന്ന് ആക്കി കൊടുക്കുകയും ചെയ്യും. നമ്മൾ എടുത്തിട്ടുള്ള 2 ബ്രെഡ് പീസിലേക്കും ഇതേപോലെ തന്നെ മുട്ടയുടെ കൂട്ട് ആക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ഈ ബ്രെഡിലേക്ക് മുട്ടയുടെ ഫില്ലിങ് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ നന്നായിട്ടൊന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ മുട്ടയുടെ കൂട്ട് ആക്കി കൊടുക്കുന്നത്. ഇപ്പോൾ 2 ബ്രെഡ് പീസിലേക്കും മുട്ടയുടെ കൂട്ട് അതിന് കണ്ടിട്ട് തന്നെ ഒന്ന് ആക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മൾ 2 ബ്രെഡിലേക്കും ഇതേപോലെ മുട്ടയുടെ കൂട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ബ്രെഡിൻ്റെ നടുവിലേക്കായിട്ട് നമുക്ക് എത്രയാണോ ഫില്ലിങ് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ അത്രയും അളവിൽ തന്നെ ഒന്ന് ഫില്ലിങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫില്ലിംഗ് ഒക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് നടുവിലായിട്ട് തന്നെ വരുന്ന വിധത്തിൽ ഫില്ലിങ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് മറ്റേ ബ്രെഡും കൂടെ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴേക്ക് തന്നെ നന്നായിട്ടൊന്ന് പ്രസ്സായി കിട്ടും. പെട്ടെന്ന് പൊട്ടിപ്പോകുന്നില്ല. നമ്മളിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ മനസ്സിലാവും പെട്ടെന്ന് പൊട്ടിപ്പോകുന്നില്ല. കാണുമ്പോൾ ഇനി പൊട്ടിപ്പോകുമെന്ന് തോന്നുന്നുണ്ടെങ്കിലും നന്നായിട്ട് തന്നെ പ്രസ്സായിട്ടൊക്കെ കിട്ടുകയും ചെയ്യും. പിന്നെ പൊട്ടിപ്പോകുന്ന പേടിയൊന്നും അതും വേണ്ട. ഇനി ബാക്കി വന്നിട്ടുള്ള ബ്രെഡ് പീസിലേക്ക് നമുക്ക് ഇതേപോലെ ഒന്ന് ഫില്ലിങ് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മളിത് ഓരോ ബ്രെഡും വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഒട്ടിയിട്ട് കവറായിട്ട് കിട്ടിയിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. നമ്മളിത് ടോസ്റ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഇതിനെ കവറായിട്ട് ഫ്രൈ ആയിട്ടൊക്കെ കിട്ടും. പിന്നെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള സ്നാക്കും കൂടിയാണ് കേട്ടത്. നമ്മളിത് എങ്ങനെയാണ് ടോസ്റ്റ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ടുള്ളൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. പിന്നെ ഈ ഓയിലിന് പകരമായിട്ട് നമുക്ക് നെയ്യ് യൂസ് ചെയ്യുകയാണെങ്കിൽ നെയ്യും യൂസ് ചെയ്യാം. അപ്പോൾ ഓയിലൊക്കെ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ബ്രെഡിൻ്റെ സൈഡ് വശത്തു കൂടെ ഇതേപോലെ മുട്ടയുടെ കൂട്ട് ആക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ട് ചൂടായി വന്നിട്ടുള്ള ഓയിലിലേക്ക് നമുക്ക് ഈ ബ്രെഡ് പ്രസ് ചെയ്ത് ഇതേപോലെ ഒന്ന് റോൾ ചെയ്തിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇതേപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുമ്പോഴത്തേന് തന്നെ നമുക്കിതിൻ്റെ സൈഡ് വശമൊക്കെ നന്നായിട്ട് ടോസ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ മസാല പുറത്തേക്ക് വരുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നന്നായിട്ട് സൈഡ് വശമൊക്കെ ഒന്ന് ഒട്ടി കിട്ടിയാൽ നമുക്കിതിൻ്റെ മുകൾ ഭാഗത്തും അല്പം മുട്ടയുടെ കൂട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇതേപോലെ 2 വശത്തും മുട്ടയുടെ കൂട്ട് ആക്കി കൊടുത്തിട്ട് എല്ലാ വശവും നമുക്ക് ഒരേപോലെ തന്നെ ടോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ഈ ബ്രെഡ് മുട്ടയുടെ കൂട്ടിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ കൂടുതലായിട്ട് മുട്ടയുടെ എണ്ണയൊക്കെ കൂട്ടിയിട്ട് എടുക്കേണ്ടി വരികയും ചെയ്യും. ഇങ്ങനെ ആകുമ്പോൾ കൂടുതൽ മുട്ടയുടെ ആവശ്യം ഉണ്ടാവില്ല. ഇനി ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള സ്നാക്കും ഇതേപോലെ ടോസ്റ്റ് ചെയ്തിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയുള്ള സ്നാക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കും കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ ഈ മുട്ടയുടെ ഫില്ലിങ്ങിന് പകരമായിട്ട് നമ്മുടെ വീട്ടിൽ ചിക്കൻ്റെ ബീഫിൻ്റെ ഒക്കെ മസാല ബാക്കി ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ അത്. പിന്നെ അതേപോലെ തന്നെ കാണാനും നല്ല മൊഞ്ചുള്ള റെസിപ്പി തന്നെയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എന്തെങ്കിലും അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടെ തന്നെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് കാണും വരെ ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.